Hi friends, welcome to Sheba's Recipes. இன்னும் நமக்கு ஓணம் ஸ்பெஷலாயிட்டு நல்ல டேஸ்ட் ஆயிட்டுள்ள மத்தங்க வன்பயர் எரிச்சேரி உண்டாக்குறது எங்கேயானு நோக்காம். அப்போ எரிச்சேரிக்கு வேண்டி ஞான் 400 கிராம் மத்தங்க க்ளீன் செய்து கழுகி ஈ ஒரு சைஸில் கட் செய்து எடுத்துட்டு പിന്നെ குறச்சு வன்பயர் ஒன்று வேவிச்சு வச்சிட்டு ஒரு அரை கப்பு வன்பயர் உண்டாயிரம் 75 கிராம் அத்தையொக்கே வரும். அது கழுகிட்டு ஒரு 1.5 கப்பு வெள்ளம் கூட ஒழிச்சு மீடியத்தின் லோ ஃப்ளேமிண்ட் இடையில ஒரு 3 விசில் வரணும் வரை ஒன்று வேவிச்சதேது. ഒരുപാടങ്ങ് വേവിക്കരുത്, പാകത്തിനൊക്കെ വേവിക്കാവും. ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അല്ലാതെ വേവിച്ചേക്കുന്നത്. പിന്നെ ഈ പയർ ഞാൻ കുതിർക്കാൻ വെക്കാതെ അന്നേരം തന്നെ വേവിക്കുമായിരുന്നു. അതല്ല നിങ്ങൾ 4-5 മണിക്കൂറൊക്കെ കുതിർത്തിട്ടാണ് വേവിക്കുന്നതെങ്കിൽ ഇത്രയും വിസിലൊന്നും വേണ്ടി വരത്തില്ല, ഒരു വിസിൽ ഒക്കെ മതിയാവും തോന്നുന്നു. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതുപോലെ 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകമൊക്കെ അല്ലേ അത്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിലോട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ചെറിയൊരു തരിയായിട്ട് വേണം അരയ്ക്കാൻ, ഫൈനായിട്ട് അരയ്ക്കരുത്. അത് അവിയലിനൊക്കെ അരയ്ക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരിയും കൂടെ ഒന്ന് അരയണം, അത്രയാകാവൂ. ഇതിലോട്ട് മീഡിയം സൈസിലെ 2 വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. ആദ്യമേ ഞാനിതിടാൻ മറന്നുപോയതാണ്, അതും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് തരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ മത്തങ്ങയിലോട്ട് 1/4 ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുപ്പ് ഒരുപാട് വേണ്ട, പിന്നെ പയറൊക്കെ ചേർത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ മത്തങ്ങ അത്യാവശ്യം ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ശകലം കൂടെ ഒന്ന് വറ്റി കേട്ടോ, ഞാൻ തുറന്ന് വെച്ചേക്കും ഇത്. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ 1/4 കപ്പൊക്കെ ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇത്രയും വെള്ളം ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം, ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിടാം. അപ്പോൾ ഈ മത്തങ്ങ ലൈറ്റായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം, ഒരുപാടല്ല, കുറച്ച്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാടങ്ങ് ഉടയ്ക്കണ്ട. ഇനി ഇതിലോട്ട് ഈ പയറും കൂടെ ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ കുറച്ചുപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളക്കട്ടെ. 1 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ മത്തങ്ങ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തത്. പയറും കൂടെ ചേർത്തിട്ട് 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. മീഡിയം ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇതിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അത് ആറുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, അതാ ടേസ്റ്റ്. 2-2.5 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 4 വറ്റൽമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. രണ്ടായിട്ട് ഞാനിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇനി ഇതിലോട്ട് 1/4 കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കണം. ഇനി ഇത് ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് കൂടുതൽ മൂക്കരുത്. ഇനി നമുക്ക് ഇത് ചേരിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വറുത്തിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. മത്തങ്ങയും വൻപയറും കൂടെ ചേർത്ത് എരിശ്ശേരി വെക്കാമെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ കണ്ടില്ല, നല്ലതായിട്ട് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. താങ്ക് യു.